ഏകദേശം 26 മനുഷ്യരെ മിനിറ്റുകൾക്കുള്ളിൽ കൊല്ലുവാൻ സാധിക്കുന്ന തരത്തിലുള്ള വിഷം സ്വന്തം ശരീരത്തിലുള്ള ജീവിയാണ് ബ്ലൂറിംഗൾ ഒക്ടോപസ്. പാമ്പുകളും ചിലന്തികളും ചിലയിനം തവളകളുമെല്ലാം വളരെയധികം വീര്യമേറെ വിഷമുള്ള ജീവികളാണ്. പക്ഷെ ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവി ഒരു ഗോൾഫ് ബോളിന്റെ അത്ര മാത്രം വലുപ്പമുള്ള ഒരു കുഞ്ഞൻ നീരാളിയാണ്. വളരെ ചെറുതാണെങ്കിലും ശരീരത്തിൽ വളരെ ഭംഗിയുള്ള നീല വളയങ്ങൾ ഇലുമിനേറ്റ് ചെയ്യുന്നതാണ് ഈ ജീവിയുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. ഇൻഡോ പസഫിക് സമുദ്രത്തിലെ ആഴം കുറഞ്ഞ തീരപ്രദേശങ്ങളിൽ മറ്റു ചെറു കടൽ ജീവികളോടൊപ്പം പവിടപ്പുറ്റുകൾക്കും കല്ലുകൾക്കുമിടയിൽ ശാന്തരായി വളരെയധികം സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ജീവിയാണ് ഈ ബ്ലൂറിംഗൾ ഒക്ടോപസ്. പൊതുവെ ശാന്തരായ സ്വഭാവമുള്ള ഈ ജീവികൾ അങ്ങനെ ആരെയും അങ്ങോട്ട് ചെന്ന് കടിക്കുകയോ മറ്റൊന്നും ചെയ്യാറില്ല. പക്ഷെ മറ്റു ജീവികൾ ഇതിനെ ആക്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെ കടന്നു പിടിക്കുമ്പോഴാണ് ഇവ തിരിച്ച് വിഷപ്രയോഗം നടത്തുന്നത്. വിഷം എന്നാൽ ഈ ജീവിയുടെ ശരീരത്തിൽ മുഴുവനും വിഷമാണ്. ഹൃദയമടക്കമുള്ള എല്ലാ ഭാഗത്തും ഈ വിഷം അടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മനുഷ്യർ ഇതിനെ കടന്നു പിടിക്കാനോ അല്ലെങ്കിൽ പിടികൂടുവാനോ ഒക്കെ ശ്രമിക്കുന്ന അവസരത്തിൽ വളരെ ചെറുതും വേദനരഹിതവുമായിട്ടുള്ള ഒരു മുറിവ് ഈ ജീവി മനുഷ്യ ശരീരത്തെ സൃഷ്ടിക്കും. ആ മുറിവിലൂടെ ഈ ജീവിയുടെ ഉമിനീര് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ വിഷം ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നാഡീവ്യവസ്ഥയാണ് തകർക്കുന്നത്. അത് ശരീരത്തിലേക്കുള്ള മൊത്തം നാഡീവ്യവസ്ഥയെ തകർക്കുക തന്നെ ചെയ്യും. ആദ്യം ഒരു മരവിപ്പാണ് അനുഭവപ്പെടുക. തുടർന്ന് ശരീരത്തിലും മുഴുവൻ മരവിപ്പും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന പേശികളെല്ലാം തന്നെ ഈ മരവിപ്പിൽ ഉൾപ്പെടുന്നതിനാൽ ശ്വാസകോശം ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമെല്ലാം നിലയ്ക്കുകയും അതുപോലെ തന്നെ ഹൃദയസ്തംഭനം അതിലൂടെ എല്ലാം മരണം സംഭവിക്കുകയും ചെയ്യും. ഈ വിഷത്തിന് മറുമരുന്നില്ല. പകരം കൃത്യമായ ചികിത്സകൾ, അതായത് ശ്വാസം നിലനിർത്തുന്ന മറ്റു ചില ചികിത്സകൾ മാത്രമാണ് ചെയ്യുവാൻ സാധിക്കുന്നത്. അതും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. 2006 ഓസ്ട്രേലിയയിലെ ഒരു ബീച്ചിൽ വെച്ച് ഒരു 4 വയസ്സുള്ള ആൺകുട്ടിക്ക് ഈ ജീവിയുടെ കടിയേൽക്കുകയും പക്ഷെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചികിത്സ നൽകുവാൻ സാധിച്ചതിനാൽ ആ കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷെ ഈ ജീവിയുടെ വിഷമായിട്ടുള്ള മരണങ്ങൾ 1960കൾക്ക് ശേഷം വെറും 3 എണ്ണം മാത്രമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഇതിന്റെ സ്വഭാവം അത്തരത്തിലുള്ളതാണ്. വളരെ ശാന്തരായ ജീവിക്കുന്ന ജീവിയാണ്. നമ്മൾ ഇതിനെ കടന്നു പിടിക്കുവാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് ഇവ നമ്മളെ തിരിച്ചു ഉപദ്രവിക്കുന്നത്. ശരീരത്തിൽ കാണപ്പെടുന്ന ഈ മിന്നി മറയുന്ന നീലവളയങ്ങൾ, അത് മറ്റു ജീവികൾക്ക് നൽകുന്ന സന്ദേശമാണ്, എന്റെ ശരീരത്തിനുള്ളിൽ ഇത്രത്തോളം വലിയ ഇത്രത്തോളം വീര്യമേറിയ വിഷമുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ നീലവളയം കൊണ്ട് ഈ ജീവി ഉദ്ദേശിക്കുന്നത്. കാരണം അത് ഭീഷണി നേരിടുന്ന അവസരങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള നീലവളയങ്ങൾ പൊതുവെ പ്രദർശിപ്പിക്കാറ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവികളൊന്നായ ബ്ലൂറിംഗ് ഒക്ടോപസിനെ കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇത്തരത്തിലുള്ള മറ്റു ജീവികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതൊരിക്കും.